അങ്ങനെ ഞങ്ങളുടെ ഒരു എപ്പിസോഡ് 4 എപ്പിസോഡ് ഞങ്ങൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്ത് തീർത്തിരിക്കുകയാണ്. വിശാലമായ കടല്, ഇളകി മറിയുന്ന ഈ കടലിന് എന്തെല്ലാം കഥകൾ പറയാൻ കാണും. എത്ര പേർ ഇവിടെ ജീവിച്ച് മരിച്ചു കാണും. എത്ര കാലം കഴിഞ്ഞാലും ഇതൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ? നമ്മുടെ സ്പാർക്ക് മീഡിയയുടെ CEO സ്ഥലത്തുണ്ട്. ഷൂട്ടിൻ്റെ ക്ലൈമാക്സിലാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് 4 എപ്പിസോഡും ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. ഒരു 5-6 പ്രാവശ്യം ഞങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി വന്നു. അല്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫൈനലി ഫിക്സ് ചെയ്ത സ്ഥലമാണ്. ഇവിടെ അടുത്താണ് കോവളം, ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഈ കാണുന്ന ആ ഏരിയ ആണ്. ഇവിടെ ഒരു ശാന്തസുന്ദരമായ ഒരു മുരുകക്ഷേത്രം, പിന്നെ വിശാലമായി കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന സമുദ്രം. ആ കടലിന് എന്തെല്ലാം കഥകൾ പറയാൻ കാണും. അപ്പോൾ അങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറിലാണ് ഞങ്ങളിത് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ എൻ്റെ സ്കന്ധഷഷ്ടിയാണെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ആ നല്ല ദിവസത്തിൽ അമ്പലത്തിൽ ഒന്ന് ചോറും കഴിച്ചു. ഇന്ന് ഞങ്ങളങ്ങനെ ഓരോരോ എപ്പിസോഡുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നോവലിൻ്റെ ക്ലൈമാക്സിലേക്ക് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം സ്പാർക്ക് മീഡിയയുടെ CEO അസാന്ത പരിശ്രമമാണ്. നമ്മളിതിനെ കഥ വായിക്കുന്നു, അത് നോവൽ വായിക്കുന്നു, പോകുന്നു. അവരില്ലെങ്കിൽ ശരവൺ മൈസൂർ എന്നുള്ള കഥാകാരനുമില്ല, ശരവൺ മൈസൂറിൻ്റെ സംഗീത നോവലുമില്ല. അപ്പോൾ അതൊരു നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾക്ക് എന്നും അവരോടുള്ള കടപ്പാടുമുണ്ട്. ഇത് ഷൂട്ടിംഗ് നടക്കുകയാണ്. അതിൻ്റെ ഒരു ഇൻട്രഡക്ടറി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇതൊന്നും എടുത്ത് 3 എപ്പിസോഡ് ഷൂട്ട് ചെയ്തു. ഈ ഒരു എപ്പിസോഡും കൂടെ ഷൂട്ട് ചെയ്യാറുണ്ട്. അതിന് മുമ്പെയാണ് പറയുന്നത്. എന്താണ് ശ്രീജ പടത്തിന് പറയാനുള്ളത്? എന്താ പറയുക? നല്ല ഇത്രയും നാളുകൊണ്ടുള്ളതിൽ ഏറ്റവും നല്ലൊരു വെയിലും അധികമൊന്നുമില്ല. വെയിലിപ്പം വെയിൽ മാറി. നമ്മൾ എപ്പിസോഡ് കുറച്ചേ ഉള്ളൂ. ക്ലൈമാക്സാണ്. ക്ലൈമാക്സിലോട്ട് നീങ്ങുകയാണ്. എന്തായാലും എല്ലാവരും കാണുക, വിലയിരുത്തുക, പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം. അടുത്ത എപ്പിസോഡ് തുടങ്ങട്ടെ. 2 സെൽഫ് ഫോട്ടോ എടുക്കാൻ നമ്മുടെ ചേർന്ന് 2 സ്നാപ്പ് എടുത്താലും ഇത് സ്നാപ്പിലാണ് കാര്യം.